ഹലോ ഡിയേഴ്സ്, ആർട്ട് ആൻഡ് മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗിനെ കുറിച്ചാണ് വീഡിയോ ചെയ്തത്. അധികം ആരും അറിയപ്പെടാതെ പോയ ധീരപുരുഷനായ നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരെ ഇന്നലെ കാണാൻ സാധിച്ചു. കോഴിക്കോട് റീഗൽ സിനിമാസിൽ കുടുംബത്തോടൊപ്പം എത്തിച്ചേർന്നു. എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. നല്ല അഭിനയ മുഹൂർത്തങ്ങൾ ഒട്ടും ലാഗില്ലാതെ കാണാൻ സാധിച്ചു. Living life every day, late at night, not okay, all I want and I pray. സിനിമ ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ചെന്നത് കോഴിക്കോട് ചുങ്കത്തുള്ള ബീച്ചിലേക്കാണ്. അവിടെ നമ്മൾ കയറുന്ന സമയത്തൊന്നും അധികം ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അടുക്കുംതോറും നല്ല ജനക്കൂട്ടം തന്നെയായിരുന്നു. ഏകദേശം ഒരു 4:30 ഞങ്ങൾ അവിടെ എത്തിയതാണ്. അപ്പോഴൊക്കെ അവിടെ നല്ല ചൂടുള്ള വെയിലാണ്. അതുകൊണ്ട് തന്നെ തണലത്തിരുന്ന് കുഞ്ഞുങ്ങളോടൊപ്പം പല കളികളും ആസ്വദിക്കാനും അവരുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും സാധിച്ചു. പിന്നെ അങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അപ്പുറത്ത് ചെണ്ടമേളം കേൾക്കുന്നത്. എന്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാനും കുടുംബവും ജസ്റ്റ് ഒന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കി. സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ കാണാറുള്ളത്. അപ്പോൾ ഇവരുടെ കളിക്കിടയിലാണ് നമ്മൾ അങ്ങോട്ട് ചെന്ന് എത്തിപ്പെടുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കാം. ഞങ്ങൾ ചെന്ന സമയം നല്ല ഒരു വെയിലുണ്ടായിരുന്നു. ആ വെയിലിന് തന്നെ നല്ല ചൂടായിരുന്നു. അപ്പോൾ വെയിലിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ ആളുകളൊക്കെ ഒന്ന് മുമ്പോട്ട് നീങ്ങിത്തുടങ്ങി. അവിടെ കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രത്യേകം പ്രത്യേകം കളിക്കാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഓരോന്നിനായിട്ട് മാറി മാറി കയറിക്കൊണ്ടേയിരുന്നു. നല്ല ത്രില്ലിങ്ങിലായിരുന്നു എല്ലാവരും. കാരണം അസ്തമയം ആവുന്നതിൻ്റെ മുമ്പേ തന്നെ ആ ഒരു നല്ല കാറ്റടിക്കുന്ന സമയത്ത് പട്ടം പാറി പാറി അങ്ങനെ ആകാശം മുട്ടയെത്തി. അതുപോലെ കുറേ പട്ടങ്ങളുണ്ട് കൂടെ പറക്കുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടുത്തേക്ക് പോയി. കാരണം നമുക്കൊന്നുകൂടെ ഫോക്കസ് ചെയ്തെടുക്കാൻ, ആ അസ്തമയം ഫോക്കസ് ചെയ്തെടുക്കാൻ അങ്ങോട്ട് അടുത്തായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നി. അതിനുശേഷമാണ് പിന്നെ കുട്ടികളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തോന്നിയത്. വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമായതുകൊണ്ട് അവർ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. എല്ലാവരും നന്നായിട്ട് വെള്ളത്തിലൊക്കെ കളിച്ച് തലയൊക്കെ തോർത്ത് നിൽക്കുമ്പോഴാണ് വാട്ടർ ഫൗണ്ടെയിൽ കാണുന്നത്. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് തന്നെ നോക്കി. അപ്പോൾ ഈ ചെറിയൊരു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരുടെ സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ അമർത്തിയാൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.